ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു സ്ലൈസ് ഓഫ് ലൈഫ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആകുന്ന കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പഴയൊരു ഫ്രിഡ്ജ് നല്ല പുതിയതുപോലെ എങ്ങനെ ആക്കാമെന്നുള്ളതിനുള്ള ഒരു സൂത്രം പറയുന്നുണ്ട്. പിന്നെ നമ്മളെ പ്രീ റമദാൻ ഷോപ്പിങ്ങും പിന്നെ കുറച്ച് പ്രീ റമദാൻ പ്രിപ്പറേഷൻസും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്ലീനിങ് സീരീസിൽ റമദാൻ ക്ലീനിങ് സീരീസിൽ ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ. അതായത് ഫ്രിഡ്ജ് ക്ലീനിങ്. ഞാൻ ഏറ്റവും ലാസ്റ്റിലേക്ക് വെച്ചതായിരുന്നു ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാൻ. കാരണം അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കൊണ്ട് തന്നെ പിന്നെയും പഴയ പോലെ തന്നെ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇപ്പോഴത്തെ നമ്മളൊരു ഫ്രിഡ്ജിൻ്റെ കണ്ടീഷൻ കേട്ടോ. ഇതൊരു പഴയ ഫ്രിഡ്ജാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു നോർമൽ ഒരാളെല്ലാവരും വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും ഫ്രിഡ്ജിലുണ്ടാവുക അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മാജിക് ലിക്വിഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് വൈറ്റ് വിനീഗറാണ്, അതായത് സുർക്ക. നമ്മളെ ഫ്രിഡ്ജ് ഭയങ്കര വലിയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 കപ്പ് സുർക്ക എടുക്കുക. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് സുർക്ക വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്ര ചെയ്യാനുള്ള സൈസാണ് നമ്മളെ ഫ്രിഡ്ജ്. ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജ് തന്നെയാണ്, പക്ഷെ എന്നാലും ഒരുപാട് വലുതല്ല. അപ്പോൾ 1 കപ്പ് സുർക്കയാണ് ഇപ്പോൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് ഉപ്പാണ് കേട്ടോ ചേർക്കണത്. നമുക്ക് പൊടിയുപ്പ് ചേർക്കുക, അല്ലെങ്കിൽ മറ്റേ കല്ലുപ്പുണ്ടല്ലോ അതുണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ ഈ ഉപ്പും ചേർത്തിട്ട് ഇത് ഈ ലൈനി നല്ലോണം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് നമ്മൾ മിക്സാക്കി കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ഇതിലാണ്ട് ലേക്കൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കുക, അതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിക്കുക. ഈ ലൈന് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടിട്ട് ഇപ്പോൾ ഇതാ അത്യാവശ്യം തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഈ ചൂടൊക്കെ ഒന്ന് പോകണം. നല്ലോണം തണുക്കൊന്നും വേണ്ട, ഈ ചൂട് വേണ്ട നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോട്ടെ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഫ്രിഡ്ജിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഓരോ തട്ടുകളും വെജിറ്റബിൾ ബാസ്ക്കറ്റ് അങ്ങനെയുള്ളതൊക്കെ അല്ലേ, അതൊക്കെ മാറ്റി. അതുപോലെ തന്നെ ഡോറുമ്മലുള്ള സംഗതികളെല്ലാം കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫ്രിഡ്ജ് ഉള്ളത്. നല്ലോണം ഡേർട്ടി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ ഏതായാലും ക്ലീൻ ചെയ്യാൻ നിൽക്കല്ലേ, അപ്പോൾ നല്ലോണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ലൈന് ചൂടാറി. അപ്പോൾ ഞാനൊരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, നമ്മൾ ഫെയറിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ലിക്വിഡൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സോപ്പ് പൊടി ഇട്ടാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സുർക്കൻ്റെ ലൈൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ലൈന് വെച്ചിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും ഭയങ്കര ഒരു മാജിക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പഞ്ച് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നത്. നമുക്ക് ക്ലോത്തോ അല്ലെങ്കിൽ ഇങ്ങനെ സ്പഞ്ച് എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. സ്ക്രബ്ബറൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രീസറിലാണ് കേട്ടോ. ഈ ഒരു ഫ്രീസറിൽ പോയി കാണുന്ന കളർ ചേഞ്ചും ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ തുണിയോട് തുടച്ചിട്ടൊന്നും പോണില്ലേനു. അപ്പോൾ ഞാൻ ഈ ഒരു വിനീഗർ മിക്സ് ഉണ്ടല്ലോ അതിവിടെ ആ ഒരു സ്പഞ്ചിലാക്കിയിട്ട് ഒന്നിങ്ങനെ സ്പ്രെഡ് ആക്കി കൊടുക്കുകയാണ്. ഉരച്ചു കൊടുക്കണമൊന്നുമില്ല, ജസ്റ്റ് ഈ മോശമായിട്ട് കിടക്കുന്ന അവിടെയൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഫ്രീസറിൽ മാത്രമല്ല ഫ്രിഡ്ജിൽ മൊത്തത്തിൽ അതിൻ്റെ ഡോർമലും, അതായത് ഡോർമലൊക്കെ നമ്മൾ പല സാധനങ്ങളും വെക്കണമല്ലേ, അപ്പോൾ ആ ഏരിയയിലും എല്ലായിടത്തും ഈ ഒരു സുർക്കൻ്റെ മിക്സ് ഒന്ന് സ്പ്രെഡാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു സമയത്തും വെറുതെ നിൽക്കാൻ സമയമില്ല, ഒരുപാട് വർക്കുണ്ട്. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റിയ സംഗതികളാണ് ഇതെല്ലാം. ഇതിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ ഡിക്ലറ്റർ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് എക്സ്പയറി ഇതുണ്ടാവും, അതൊക്കെ ഒഴിവാക്കണം. പിന്നെ അതിൻ്റെ തട്ടുകളും ബാസ്ക്കറ്റും ഒക്കെ അതൊക്കെ ഒന്ന് കഴുകി നല്ലോണം ഒന്ന് തുടച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത്രയും കഴിഞ്ഞപ്പോൾ തന്നെ 15 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കണം വെച്ചാൽ വെറുതെ ഇങ്ങോട്ട് വൈപ്പ് ചെയ്താലൊന്നും പോകില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഫോഴ്സ് ചെയ്തിട്ട് ഉരക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു സ്ക്രബ്ബേഴ്സ്, നമ്മൾ പാത്രം കഴുകുന്ന മെറ്റലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒരു കാരണവശാലും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം നല്ലോണം ഡാമേജ് ആവും, പിന്നെ സ്ക്രാച്ചും എല്ലാം വരും. ഇങ്ങനെ ഒരു സ്പഞ്ച് ആവുമ്പോൾ ഒരു പ്രശ്നമില്ല. നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. ഉരച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ തീരെ മെല്ലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മതി, അങ്ങനെയൊന്നുമല്ല കേട്ടോ. അങ്ങനത്തെ മാജിക് ഒന്നുമല്ല. ഇപ്പോൾ കണ്ടോ, ഞാനിതിൻ്റെ ഉൾഭാഗം ഫുള്ളായിട്ടും ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്തതിന് ശേഷം 2-3 പ്രാവശ്യം വെള്ളത്തിൽ മുക്കിയ ടവൽ കൊണ്ട് നന്നായിട്ട് തുടച്ചതാണ്. ഇപ്പോൾ കണ്ടോ, ഫ്രിഡ്ജ് കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടോ. ഞാൻ ഒരിക്കലും ഇത്രയും ക്ലീനായിട്ട് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ലേനു. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ
ഞാൻ ആ തട്ടുകളും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഐറ്റംസുകളൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ ഓർഗനൈസേഴ്സ് ഒന്നും ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്യണില്ല, കാരണം ഇത് ഇപ്പം എല്ലാവരും കൂടി യൂസ് ചെയ്യണ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഒരാൾ ഐഡിയക്ക് അനുസരിച്ച് ഓർഗനൈസറും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് ബാക്കിയുള്ളവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓർഗനൈസർ ഒന്നും വെക്കണില്ല, നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ച് അങ്ങനെ ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രിഡ്ജൊക്കെ എത്ര ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായാലും ഒരു 4 ദിവസം കഴിയുമ്പോഴത്തേന് അത് കേടുവരും. അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന പരിപാടി നിർത്തിയേ പറ്റുള്ളൂ. നമ്മൾ അങ്ങനെ എല്ലാതും കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് പെട്ടെന്ന് കേടുവരും, കാണാനും വൃത്തികേടാവും. പിന്നെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഫങ്ഷനിങ്ങോ കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു ലൈഫിനും കൂടി അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം സാധനങ്ങളൊന്നും ഫ്രിഡ്ജിൽ വെക്കേണ്ടാത്തത് ഫ്രിഡ്ജിലേക്ക് വെക്കാനേ നിൽക്കണ്ട. പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ ബാക്കിയുള്ളതൊക്കെ തന്നെ അടുത്ത ദിവസം നമ്മൾ എടുക്കുന്ന ഉറപ്പുള്ളത് മാത്രം, നമുക്ക് ഇനി ഉപയോഗിക്കണം എന്ന് ഉറപ്പുള്ളത് മാത്രം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. ചിലർക്കുണ്ടാവും വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ കണ്ട് വെക്കുക, എന്നിട്ട് പിന്നെ അടുത്ത ദിവസം എടുത്താൽ കളയുക, അങ്ങനെയൊക്കെ. അപ്പോൾ അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഉപയോഗിക്കുന്ന ഉറപ്പുള്ളത് മാത്രം വെക്കുക. പിന്നെ അതാ എല്ലാ ഫ്രിഡ്ജിലും ഉണ്ടാവില്ലേ, ഫ്രീസറിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു നല്ല തണുപ്പുള്ള ഒരു ഏരിയയാണ് ഇത്, ഈ ചില്ലിങ് റൂം. അപ്പോൾ നമ്മൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മിൽക്ക് പ്രോഡക്റ്റ്സ് ഒക്കെ വെക്കേണ്ടത് കേട്ടോ. തൈര്, പിന്നെന്താ ചീസ്, ബട്ടർ, ഇങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെക്കേണ്ടി, കാരണം അതിന് അത്യാവശ്യം നല്ലോണം തണുപ്പ് വേണ്ടി വരും. എന്നാൽ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ബാക്കിയുള്ളത് ഏറ്റവും മേലത്തെ റാക്കിൽ തന്നെ വെക്കാൻ നോക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ സമാധാനമായിട്ട് ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ. ഷോപ്പിങ്ങിന് പോകുമ്പോൾ എന്തായാലും നമുക്ക് ഇത് നമ്മളെ വീക്കിലിയുള്ള ഷോപ്പിംഗ് ആണ്. അപ്പോൾ നോമ്പിനും കൂടി നമ്മൾ വിചാരിച്ചിട്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഐറ്റംസുകൾ വാങ്ങാനുണ്ടാവും. കൊണ്ടുവന്ന് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജാണ് ലോഡാവുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോണത്. വെജിറ്റബിൾസ് എടുക്കാനുണ്ട്, പിന്നെ അത് മാത്രമല്ല പിന്നെ നമുക്ക് നോമ്പിന് വേണ്ടിയിട്ടുള്ള സംഗതികളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ചെറിയ രീതിയിലുള്ളൊരു ഷോപ്പിംഗ്. റമദാനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുവിധം ഇങ്ങനെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ റമദാൻ ഓഫറുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. കുറച്ച് ഇപ്പോൾ ഒരു മാസമൊക്കെ ഇരിക്കുന്ന സംഗതികൾ ഒക്കെ ഒരു റേറ്റ് കുറവിലൊക്കെ ആയിട്ട് ഓഫറിലൊക്കെ ആയിട്ട് ഉണ്ടാവില്ലേ. ഇപ്പോൾ ഞാൻ പോണത് ബജറ്റിക്കാണ്, അവിടെ ഓഫറുണ്ട് കേട്ടോ, റമദാൻ ഓഫറുണ്ട്. പിന്നെ കൂടാതെ വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ചകളിലും ഓഫർ ഉണ്ടാവലുണ്ട് വെജിറ്റബിൾസിനൊക്കെ. അപ്പോൾ എല്ലാം കൂടിയും ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ പോണത്. അങ്ങനെ ആദ്യം ഞാൻ വെജിറ്റബിൾസിൻ്റെ സെക്ഷനിലായിരുന്നു കേട്ടോ. അതൊന്നും നല്ല തിരക്കാണ് അവിടെ, അപ്പോൾ അവിടെ നിന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എടുക്കുന്നത്. അതായത് ശർക്കര, റവ, അങ്ങനെ ഇരുന്നാൽ കേടുവരാത്ത ഐറ്റംസുകളില്ലേ, അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ എടുക്കുന്നത്. കാര്യമായിട്ട് ഞാൻ വിചാരിച്ച മാതിരത്തെ ഒരു ഓഫറൊന്നും കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കേണ്ടി വരില്ലേ. അപ്പോൾ റവ, അണ്ടിപ്പരിപ്പ്, ഏലക്കായ, അങ്ങനെയൊക്കെ. പിന്നെ ഗരം മസാലയൊക്കെ ഒന്ന് പൊടിച്ച് സെറ്റാക്കി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളെല്ലാം എടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് വേണ്ടി എന്നുള്ളതൊക്കെ ലിസ്റ്റാക്കിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊതുവേ തിരക്കുണ്ടാവലുണ്ട്. പിന്നെ വ്യാഴാഴ്ചയും കൂടി ആയതുകൊണ്ട് എന്തായാലും നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ലിസ്റ്റായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലുള്ളതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് പോരാലോ. എന്നാലും ഉണ്ടാവും നമ്മൾ ലിസ്റ്റിൽ ഇല്ലാത്തതും നമ്മൾ കാണുമ്പോൾ എടുക്കുമല്ലേ. ബിരിയാണീൻ്റെ അരിക്കൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അതുപോലെ തന്നെ നോമ്പിന് നമുക്ക് എത്രയായാലും തികയാത്തൊരു സംഗതിയാണ് പഞ്ചസാര അല്ലേ. നോമ്പ് ഇറക്കുന്ന സമയത്തൊക്കെ നല്ലോണം നാരങ്ങ വെള്ളമൊക്കെ വേണ്ടി വരുമല്ലേ. അപ്പോൾ അങ്ങനെ പഞ്ചസാരയും എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് സമൂസ ലീവ്സ് എടുത്തിട്ടുണ്ട്. അതിനൊന്നും പ്രത്യേകിച്ച് ഓഫറൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ റമദാൻ ടൈമിൽ ഇങ്ങനത്തെ സംഗതികളൊക്കെ നല്ല ഓഫറിൽ ഉണ്ടാകലുണ്ടല്ലേ. പിന്നെ അതാ ഇവിടെ ഡേറ്റ്സ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡേറ്റ്സ് നമുക്ക് എന്തായാലും ഇഫ്താറിൻ്റെ ടൈമിൽ വേണമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയിട്ട് കുറച്ചൊന്ന് നമുക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇത് സെലക്ട് ചെയ്ത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡ് ക്രംസ് ആക്കി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇങ്ങനത്തെ എന്തെങ്കിലും ചോക്ലേറ്റ് സ്പ്രെഡോ പീനട്ട് ബട്ടറോ ഇങ്ങനെ എന്തെങ്കിലും സ്പ്രെഡുകൾ നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്യണത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കും നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ വളരെ അത്യാവശ്യമായിരിക്കും ഇങ്ങനത്തെ ഒക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസ് കാണിച്ചു തരാം കേട്ടോ നോമ്പിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പത്തിരി പ്രസ്സുമ്മ ഒരു ടിപ്പുണ്ട് പറയാൻ.
പത്തിരി പ്രസ്സിൽ എല്ലാവരും നോമ്പിൻ്റെ സമയമാകുമ്പോൾ പത്തിരി പ്രസ്സൊക്കെ ഒന്ന് റിപ്പയർ ചെയ്തൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുമല്ലേ. നമ്മളും ഇപ്പോൾ ഒക്കെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഈ വൈറ്റ് ഇങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടിച്ച് നല്ല ക്ലിയർ ആക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ എന്താ പറയുക, നോമ്പിന് നമുക്ക് എപ്പോഴും ഒരു മലപ്പുറം ഭാഗത്തൊക്കെ അധികം പത്തിരി തന്നെ ആയിരിക്കും അല്ലേ നോമ്പിന്. ഇപ്പോൾ കുറച്ചൊക്കെ ഒരു മാറ്റമുണ്ട്. പണ്ടൊക്കെ സ്ഥിരമായിട്ട് പത്തിരി തന്നെ ആയിരുന്നു അല്ലേ നമ്മളൊക്കെ ചെറുതാകുന്ന സമയത്ത്. അപ്പോൾ ഈ പത്തിരി പ്രസ്സിൽ പത്തിരി നല്ലോണം പരന്ന് കിട്ടാനുള്ള ഒരു മെത്തേഡാണ് ഇത്. മാരത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രസ്സിൻ്റെ ഏകദേശം സൈസ് നോക്കിയിട്ട് 2 പീസ് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഈ രണ്ട് സൈഡിലും ഓരോ പീസായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു അദസീവ് റോള്. അപ്പോൾ ആ റോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എയർ കടക്കാത്ത രീതിയിൽ നല്ലോണം പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ കുറേ ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. 2 സൈഡിൽ ഓരോ കവർ കെട്ടി കൊടുക്കും. അപ്പോൾ ആ കവർ കെട്ടി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പത്തിരി നല്ലോണം പരക്കും ചെയ്യും. പിന്നെ ആ കവർ മോശമാകുമ്പോൾ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഇതും അതുപോലെ തന്നെയാണ്. അതേ ഒരു യൂസ് തന്നെയാണ് ഇതുകൊണ്ട് നടക്കുന്നത് കേട്ടോ. ഇതൊരു കവർ പോലെ തന്നെയല്ലേ. ഇതിപ്പോൾ അവിടെ ഒട്ടിച്ച് വെക്കുന്നതുകൊണ്ട് കവറിനേക്കാളും കുറച്ചുകൂടി വൃത്തിയിൽ നിൽക്കും. പിന്നെ നമ്മളെ യൂസ് കഴിഞ്ഞാൽ നമുക്കത് മോശമാകുമ്പോൾ നമുക്കത് ഒഴിവാക്കണം എന്ന് തോന്നിയാൽ അതെടുത്ത് ഒഴിവാക്കാം. കണ്ടോ, 2 സൈഡിൽ ഞാൻ ചതുരത്തിലുള്ള പീസ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പത്തിരി നല്ലോണം കനം കുറഞ്ഞ് പരന്ന് കിട്ടും. ഞാൻ ഷാർജയിൽ യൂസ് ചെയ്തതിന് എൻ്റെ പത്തിരി പ്രസ്സിൽ ഇതുപോലെ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ പ്രസ്സൊക്കെ റെഡിയാക്കി വന്നപ്പോൾ ഞാൻ അയിമലും കൂടി ഒന്ന് ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനത്തെ റോള് കയ്യിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ നോമ്പിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്ന കുറച്ച് സംഗതികൾ കാണിച്ചു തരാം. അതിൽ ഒന്ന് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഞാനെപ്പോഴും ബ്രെഡ് ക്രംസ് കുറച്ച് ഉണ്ടാക്കി വെക്കും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കൂലേ ഇഫ്താറിൻ്റെ ടൈമിൽ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്ത് വരുമ്പോഴായിരിക്കും ബ്രെഡ് ഉണ്ടാവില്ല. ബ്രെഡൊന്നും അങ്ങനെ കുറേ ഇരിക്കൂലല്ലോ. അപ്പോൾ ബ്രെഡ് ഉണ്ടാവില്ല. അപ്പോൾ ബ്രെഡ് ക്രംസ് വേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ കുറച്ച് ക്രംസ് ആക്കിയിട്ട് തന്നെ വെക്കും. അപ്പോൾ ബ്രെഡ് ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് അതിനെടുക്കാം. അല്ലാതെ ഫുള്ള് ഇപ്പോൾ റമദാൻ തീർന്നത് വരെ ഉള്ള ബ്രെഡ് ക്രംസ് ഒന്നും ഉണ്ടാക്കി വെക്കണില്ല കേട്ടോ. ഇത് വീറ്റ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്ന ആ മിൽക്ക് ബ്രെഡ് ഉണ്ടല്ലോ, സ്വീറ്റ് ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് വൈറ്റ് കളറിൽ, ആ ബ്രെഡിന് ഭയങ്കര മധുരമാണ്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് ഈ കട്ട്ലറ്റിലും അങ്ങനെയൊക്കെ ബ്രെഡ് റോൾ ചെയ്തിട്ട് വരുന്ന സംഗതികളിലൊക്കെ ആ ബ്രെഡ് വെച്ചിട്ടാകുമ്പോൾ എനിക്ക് എന്തോ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മധുരം തോന്നുക. പിന്നെ ഇവിടെ മക്കൾക്കും പൊതുവേ ഈ മധുരമുള്ള ബ്രെഡ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളധികം ഈ വീറ്റ് ബ്രെഡ് തന്നെ കേട്ടോ വാങ്ങൽ. ഇതാകുമ്പോൾ തുള്ളി മധുരമില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ബ്രെഡ് ക്രംസ് ആക്കണത്. ഏകദേശം ഒരു 3/4 പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ ക്രംസ് നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഏകദേശം അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴും. അപ്പോൾ ഞാനൊരു ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ആദ്യം. സൈഡൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ പൊടിക്കുന്നത്. ഇപ്പോൾ ഇതാ ബ്രെഡ് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസുകളൊക്കെ ഉണ്ട് അല്ലേ, അത് കുഴപ്പമില്ല. ഞാനിത് നന്നായിട്ടൊന്ന് ചൂടാക്കാൻ പോവുകയാണ്. വെറുതെ ചൂടാക്കിയാൽ പോരാ കേട്ടോ, നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് എന്താ പറയുക, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം ബ്രെഡല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതൊരു ക്രിസ്പി മോഡലാണത് വരെ നമുക്കിത് ഒന്ന് അങ്ങനെ മുരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇതൊക്കെ വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക, ഒറിഗാനോ ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സ്മെല്ലിനും ടേസ്റ്റിനൊക്കെ മാറ്റം ഉണ്ടാവും. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ആക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആ വേണ്ട സമയത്ത് അതിലേക്ക് മാത്രം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ടേസ്റ്റ് മാറ്റിയാൽ മതി. എല്ലാം കൂടി ഒരേ ടേസ്റ്റിലാക്കി വെച്ചാൽ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ കണ്ട, നമ്മളിങ്ങനെ കുറച്ച് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ആക്കി നോക്കുമ്പോൾ ഒരു സൗണ്ട് ഇങ്ങനെ വരും, ഒരു മണലുമാതിരി ആയിട്ടുണ്ടാവും. നമുക്ക് തൊടുമ്പോൾ ആ ഒരു ഫീല് കിട്ടുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്ന് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ കുറച്ചും കൂടി വലിയ വലിയ പീസായിട്ടൊക്കെ കാണുന്നുണ്ടല്ലേ. സാരമില്ല. ഞാനിപ്പോൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിടുകയാണ്. അതിനുശേഷം ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് ഒന്നും കൂടിയും പൊടിക്കും. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാത്രം മാറ്റി കൊടുക്കുക. കാരണം ഇത് ചൂടായ പാത്രമാണ്. അപ്പോൾ ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്കൊന്നിങ്ങനെ, എനിക്ക് വേറെയും പണിയുണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കും. എന്നിട്ട് ചൂടാറിയിട്ട് മിക്സിയിൽ പൊടിക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അത് ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ വേറൊരു സംഗതി ആക്കി വെക്കുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് തേങ്ങ ചിരവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ തേങ്ങ ചിരവൽ. അപ്പോൾ നോമ്പിൻ്റെ ഒക്കെ സമയമാകുമ്പോൾ എന്തായാലും നമുക്ക് കറികൾക്കാണെങ്കിലും പിന്നെ എന്താ പറയുക നമ്മൾ വല്ല സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫില്ലിംഗ് ആയിട്ടും ഒക്കെ നമുക്ക് തേങ്ങ വേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് തേങ്ങ ചിരവൽ ഒക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ തേങ്ങ കുറച്ച് ചിരവിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചിരവി എടുക്കാനുള്ളൊരു മെത്തേഡ് കാണിച്ചു തരാം. ഇതണ്ട, കുറച്ച് തേങ്ങ ഇങ്ങനെ പീസാക്കിയിട്ട് നമ്മൾ ഒന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കുക. ഒരു 7-8 മിനിറ്റ് ആവി കയറ്റിയാൽ മതി കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് ആ ഒരു തേങ്ങ പീസ് എടുത്തിട്ട് ഇങ്ങനെ ആ ഒരു കത്തി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഇങ്ങനെ ഓടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ സ്വന്തമായിട്ട് തന്നെ വിട്ട് വരുമൊന്നുമില്ല. നമ്മളിങ്ങനെ ആ കത്തിയേറ്റും അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഇങ്ങനെ ഓടിച്ചു കൊടുത്താൽ അതിങ്ങോട്ട് ആ തേങ്ങാ പീസ് ഉണ്ടല്ലോ അത് ഫുള്ളായിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇളകി വരും കേട്ടോ. കണ്ടോ, നല്ല ഈസിയാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ തേങ്ങയൊക്കെ ചിരവാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു 5 തേങ്ങയാണ് ഇതുപോലെ ചെയ്ത് വെക്കുന്നത്. അത് മതിയാവില്ല നമുക്ക്, പക്ഷേ എന്നാലും പിന്നെ നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ അത് തീരുന്നതനുസരിച്ച് ഇതുപോലെ ആ ബോക്സ് ഒന്ന് ഇങ്ങനെ റീഫിൽ ചെയ്താൽ മതിയാവും. കുറച്ച് തേങ്ങ ഞാൻ വറുത്തിട്ടും വെക്കൂട്ടോ. അത് ഞാനിപ്പോൾ ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നെ ഓൾറെഡി ഞാൻ തേങ്ങ വറുക്കുന്നത് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നെ ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം, പിൻ ചെയ്ത് വെക്കാം കേട്ടോ, ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട്. കണ്ട, ഇങ്ങനെ ഫുൾ എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ബാക്ക് ഭാഗം വേണമെങ്കിൽ ആ ബ്ലാക്ക് കളർ വേണമെങ്കിൽ ഒന്ന് പീലർ വെച്ചിട്ട് പീൽ ചെയ്തിട്ടിടാം. പക്ഷെ നമ്മൾ ചിരവമ്മലൊക്കെ ചിരവുമ്പോൾ അതൊക്കെ നമ്മൾ എടുക്കല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഒന്നും കളയണില്ല. ഇനി ഒരു കത്തി വെച്ചിട്ട് ഇതൊന്ന് ചെറിയ പീസാക്കുകയാണ്. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ക്രഷ് ആക്കിയിട്ടെടുക്കാം. കണ്ടോ, മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ക്രഷ് ആക്കുമ്പോൾ നല്ല ചിരവിയ പോലെ തന്നെ തേങ്ങ ഒരേപോലെ ചിരവിയ പോലെ തന്നെ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് 5 തേങ്ങയാണ് ഇങ്ങനെ ഒരു ബോക്സ് ആക്കി വെച്ചിട്ടുള്ളത്. ഇത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഇനി ഇത് തീരുന്നതനുസരിച്ച് ഇതുപോലെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് തേങ്ങ ആക്കിയിട്ട് വറുത്ത് വെക്കണം എന്നും കൂടി വിചാരിക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചൂടാക്കിയെന്ന് വിചാരിച്ചിട്ട് തേങ്ങ വെന്ത ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ വേവൊന്നുമില്ല, ജസ്റ്റ് ആ ചിരട്ടൻ്റെ ഉള്ളിൽ നിന്ന് ഇളകി വരികയുള്ളൂ. അപ്പോൾ ദാ നമ്മളെ ബ്രെഡ് ക്രംസ് ചൂടാറിയപ്പോൾ ഞാൻ ഒന്ന് നല്ലോണം പൊടിച്ചെടുത്തതാണ്. അതിനുശേഷം ഇതുപോലെ ഒന്നെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഒരു 3/4 പാക്കറ്റ് വെച്ചിട്ട് ഇത്രയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമുക്ക് നോമ്പിന് വേണ്ടിയ ഒരു സംഗതി കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 2 ഐറ്റം അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാങ്ങയും കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ മാങ്ങൻ്റെ സീസൺ ഇങ്ങനെ ആയതല്ലേ, അപ്പോൾ ഒരു 4-5 ചെറിയ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ജസ്റ്റ് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് അച്ചാർ പൊടി ഇട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ വിനീഗറും കൂടിയും ചേർത്തതിന് ശേഷം മാങ്ങയും ചേർത്ത് കുറച്ച് ഉലുവാപ്പൊടിയും ഉപ്പും കായം പൊടിയും അത്ര തന്നെ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് അപ്പം തന്നെ കഴിക്കാനും പറ്റിയ അച്ചാറാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് അടിപൊളിയാക്കിയിട്ട് ഉണ്ടാക്കാം. ഞാൻ അങ്ങനെയൊന്നും ആക്കിയിട്ടില്ല. മാങ്ങ കിട്ടിയപ്പോൾ ഫസ്റ്റിലെ അച്ചാറാണ് കേട്ടോ. നമുക്ക് നോമ്പിൻ്റെ സമയത്ത് എങ്ങനെയാണ്, നമ്മൾ പൊതുവേ അങ്ങനെ അച്ചാർ അത്ര ഇഷ്ടമുള്ള ആൾക്കാരൊന്നും അല്ല കേട്ടോ. ഇവിടെ ഞാനാണെങ്കിൽ അച്ചാർ അങ്ങനെ വെറുതെ കഴിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നോമ്പിന് നമുക്ക് മിക്കവാറും ഡിന്നറിന് കഞ്ഞിയായിരിക്കും, കഞ്ഞിൻ്റെ കൂടെ അച്ചാർ തന്നെ ആയിരിക്കും കേട്ടോ ഇഷ്ടം. പിന്നെ ഞാൻ വേറെ അച്ചാറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് അച്ചാർ എന്നല്ല, ഇത് നമുക്ക് പുളിയച്ചാറൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കുന്ന മാതിരി നമുക്കൊരു വെറുതെ തിന്നാൻ പറ്റിയ നല്ലൊരു അടിപൊളി സംഭവം കേട്ടോ. ഇതെന്തുകൊണ്ടാണെന്നറിയാമോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്? ഓർക്കാപ്പുളി കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഓർക്കാപ്പുളി. നമ്മളെ മലപ്പുറം സൈഡിലൊക്കെ ഇതിന് ഓർക്കാപ്പുളി എന്നാണ് പറയൽ. പിന്നെ പക്ഷേ ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരുപാട് പേരുകളുണ്ട്. ഇരുമ്പൻ പുളി, ഇലുമ്പിപ്പുളി എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വലിയൊരു യൂസൊന്നും ഇല്ലാതെ ഇതുള്ളവരെ വീട്ടിൽ ഇങ്ങനെ വെറുതെ കിടന്ന് പോണ ഒരു സംഗതിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കുക ഓർക്കാപ്പുളി. നമ്മളിത് കട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ. നല്ലോണം കഴുകിയിട്ട് പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വലുതൊക്കെ ഉണ്ട്. അതായത് നോർമലി ഇത് അത്യാവശ്യം സൈസുള്ളത് തന്നെയാണ്. അപ്പോൾ കൂട്ടത്തിൽ കുറച്ചും കൂടി വലുതുണ്ട്. അപ്പോൾ ആ വലുതുകളൊക്കെ മാത്രം ഞാനൊന്നിങ്ങനെ നീളത്തിൽ 2 ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ കേട്ടോ. നല്ലോണം കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ട് കൊടുക്കുക. നമ്മളിത് പ്രഷർ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ചെറിയ അച്ച് ശർക്കര അല്ലേ, അതൊരു 7 അച്ച് ശർക്കര ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പാനിയാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനി വലിയ അച്ച് ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3-3.5 അച്ചൊക്കെ മതിയാവും കേട്ടോ.
ശർക്കര വേണം അതിക്ക് എന്നാൽ കാരണം ഈ ഓർക്കാപ്പുളി എന്ന് പറഞ്ഞാൽ അതിനാത്രം പുളിയുള്ളൊരു സംഗതിയാണ്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക, സാദാ വെള്ളം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കൂടണ്ടാട്ടാ, കാരണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഒരുപാട് വെള്ളം പൊന്തി വരും. പിന്നെ ഒക്കെ കൂടി ആയിട്ട് നമ്മൾ കുറച്ചൊന്ന് കരുതി. ഇനി ഇത് 2 വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇപ്പോൾ ഇതാ 2 വിസിൽ വന്നതിന് ശേഷം ആവിയൊക്കെ പോയിട്ട് ഞാൻ കുക്കർ ഓപ്പൺ ആക്കിയിട്ട് കുറച്ചൊരു വലിയ പാത്രത്തിലേക്ക് ഇത് മാറ്റിയതാണ് കേട്ടോ. നല്ലോണം വെള്ളമുണ്ട്. ഇതൊക്കെ ആ ഒരു ഓർക്കാപ്പുളി തന്നെ ഉള്ള വെള്ളം, അത് നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു സംഗതിയല്ലേ. അപ്പോൾ അതിൽ നിന്ന് കുറേ വെള്ളം റിലീസാവും. അങ്ങനെ വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഇനി ഇത് മൊത്തം വറ്റിക്കണം കേട്ടോ. വെള്ളം വറ്റിയിട്ട് വേണം നമുക്കിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, അപ്പോൾ പെട്ടെന്ന് തന്നെ വറ്റിക്കോളും. ഇപ്പോൾ ഇതാ ഏകദേശം കുറുകി നല്ല പതഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിലേക്ക് വേണ്ടിയ സംഗതികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ട ആ ഒരു ഓരോ ഓർക്കാപ്പുളി എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ശർക്കരപ്പാനി ഇങ്ങനെ ഫില്ലായിട്ട് നിൽക്കണ മാതിരി. അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവയും കടുകും കൂടിയും വറുത്ത് പൊടിച്ചതാണ് കേട്ടോ നമ്മൾ ആദ്യം ചേർക്കുന്നത്. 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉലുവയും കടുകും കൂടിയും രണ്ടും കൂടിയും 1/2 ടീസ്പൂൺ 1/4 ടീസ്പൂൺ വീതം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, കളറ് മാറരുത്. എന്നിട്ട് അത് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടിയത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഞാനിപ്പോൾ ഒരു 2-3 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും. ഇനിയിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ചില്ലി പൗഡർ ചേർക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടും ചേർക്കാം കേട്ടോ. എരിവ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നോർമൽ മുളക് പൊടിയും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്, ജസ്റ്റ് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1.5 ടീസ്പൂണോളം കേട്ടോ. നമ്മൾ ഓൾറെഡി ശർക്കരയിലാണ് ഇപ്പോൾ ഇത് വേവിക്കുന്നത്, പക്ഷേ എന്നാലും ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അതൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കണ്ട ഇതിപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അങ്ങനെ ഓഫാക്കിയാൽ എന്താ പറയുക, കുറച്ചും കൂടി ആ ഒരു ലിക്വിഡ് കുറച്ചും കൂടി ലൂസായിട്ടുള്ളത് അങ്ങനെ ഉണ്ടാവും. നമുക്ക് എന്താ പറയുക, നമുക്ക് ബിരിയാണീൻ്റെ ഒക്കെ കൂടെ സൈഡായിട്ടൊക്കെ കൂട്ടാൻ പറ്റിയൊരു ഐറ്റമാണ്. നമ്മൾ പുളിഞ്ചൊക്കെ കഴിക്കൂലേ, അതേപോലെ തന്നെ. അപ്പോൾ അതുമാതിരി കുറച്ചൊന്നും ഇങ്ങനെ ഒരു ഗ്രേവി വരുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. പക്ഷേ എനിക്ക് വേണ്ടിയത് കുറച്ചും കൂടി തിക്കായിട്ട് നമുക്ക് വെറുതെ ഇങ്ങനെ കയ്യിലൊക്കെ എടുത്ത് ഇങ്ങനെ തിന്നാൻ പറ്റുന്ന അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഒന്നും കൂടി തിക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന കായംപൊടിയില്ലേ, അത് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം, അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് വറ്റിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഒന്നും കൂടി വറ്റുമ്പോഴത്തേന് ഈ എന്താ പറയുക, നമ്മൾ ഈ ഓർക്കാപ്പുളിയൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ ബലം വെക്കും കേട്ടോ. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. എനിക്ക് കുറച്ചൊരു കട്ടിയിൽ നമ്മൾ ഈത്തപ്പഴമൊക്കെ കഴിക്കൂലേ, ചില ഈത്തപ്പഴങ്ങൾ ഉണ്ടാവില്ലേ നല്ലൊരു സിറപ്പിൽ പോലെ കിട്ടുന്ന ഒരു ഈത്തപ്പഴമൊക്കെ, അതേക്കെ പോലെ ആയിരിക്കും കേട്ടോ ഇത് കഴിക്കുമ്പോൾ. ഡേറ്റ്സിൻ്റെ പോലെ ഫുള്ള് മധുരത്തിലല്ല, കുറച്ചൊരു പുളി ഉണ്ടാവും. കാരണം ഇത് ഓർക്കാപ്പുളിയല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു പുളി ജ്യൂസൊക്കെ കൂടി ഇങ്ങനെ റിലീസായിട്ട് ഇതിൻ്റെ ആ ശർക്കരപ്പാനിൽ മിക്സായിട്ട് ആ ഒരു ഗ്രേവിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മൾ പുളിച്ചാറൊക്കെ വാങ്ങി കഴിക്കൂലേ, കടയിൽ നിന്നൊക്കെ വാങ്ങണേ, അതൊക്കെ തിന്നണ പോലെയാണ് എനിക്കിത് തിന്നപ്പോൾ തോന്നിയത്. ഇത് ഞാൻ എൻ്റെ താത്താൻ്റെ വീട്ടിൽ ചെന്നപ്പം ഓലമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിത് കഴിച്ചു വെക്കണത്. പൊതുവേ ഓർക്കാപ്പുളിൻ്റെ അച്ചാറുണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ എനിക്കത്ര ഇഷ്ടപ്പെടില്ല. ഞാനാണെങ്കിൽ അങ്ങനെ വെറുതെ അച്ചാർ കോരിക്കൊണ്ട് തിന്നുന്ന ഒരാളുമല്ല, എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ അച്ചാർ. അപ്പോൾ ഇതിപ്പോൾ പ്രത്യേകിച്ച് ഓർക്കാപ്പുളിയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതിപ്പോൾ ഒരു എന്താണെന്നൊന്നും പറയാതെ നമുക്ക് തന്നപ്പോൾ തിന്നു നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓർക്കാപ്പുളിയാന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടില്ലേനു കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കും നമ്മളിത് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പറയാതെ അത് ഐഡൻറ്റിഫൈ ചെയ്യുമെന്ന് തോന്നണില്ല. അപ്പോൾ ഞാൻ ഓലെ ഉമ്മാനോട് ചോദിച്ചിട്ട് ഓലെ റെസിപ്പിയിലാണ് ടപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഒരു കുറച്ച് കട്ടിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം തണുക്കുമ്പോൾ അതൊന്നും കൂടി തിക്കാവും കേട്ടോ. അതിന് കണ്ടിട്ട് വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കാൻ. അങ്ങനെ ഇപ്പോൾ ഇത് ബോട്ടിലാക്കി വെച്ചതാണ്. ഇതിനിപ്പോൾ നോമ്പ് വരെയൊക്കെ ഇരിക്കുമെന്ന് തന്നെ അറിയില്ല കേട്ടോ, ഞാൻ തന്നെ തിന്നു ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു അടിപൊളി ഐറ്റമാണ്. പിന്നെ ഞാൻ പൊതുവേ അങ്ങനെ ഫ്രോസൺ ആയിട്ട് കുറേ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി വെക്കല്ലേ. നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് കേട്ടോ റെഡിയാക്കി വെക്കൽ. ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഗരം മസാലയ്ക്ക് നമുക്ക് എന്നും ആവശ്യം ഉണ്ടാവില്ലേ, നോമ്പിന് പ്രത്യേകിച്ചും. അപ്പോൾ കുറച്ചധികം അങ്ങനെ പൊടിച്ച് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഗരം മസാലൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തും വെക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചിക്കൻ മസാല, ബീഫിന്, അങ്ങനെ പിന്നെ ബിരിയാണിക്ക് അങ്ങനെ സെപ്പറേറ്റ് മസാലപ്പൊടി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗരം മസാലപ്പൊടി മതി കേട്ടോ. എല്ലാത്തിനും നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ കടലക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ
അതിലും കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് ചേർത്താൽ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കുരുമുളക് ഇതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പൊരിക്കാനും ഒക്കെ നമുക്ക് കുരുമുളക് പൊടിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് കുറച്ച് പൊടിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ് പെരിഞ്ജീരകം പൊടിച്ചത്. അതൊരു വിധം എല്ലാ ഐറ്റംസുക്കും ഞാൻ പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ കണക്കാക്കിയിട്ട് കുറച്ചധികം പെരിഞ്ജീരകം ഒക്കെ ഒന്ന് കഴുകി ഒന്ന് വെയിലത്തിട്ട് ഒക്കെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞാൻ നോമ്പിന് വേണ്ടിയിട്ട് മുൻകൂട്ടി ഉണ്ടാക്കി വെക്കൽ. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് സ്ക്വാഷാണ്. നമുക്ക് ഫ്രൂട്ട് എക്സ്ട്രാക്റ്റുകൾ എടുത്ത് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയത്. ഇത് മുന്തിരി വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഒരു ജ്യൂസ് ഉണ്ടാക്കിയപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഈ ജ്യൂസ് അടിക്കുന്ന മുന്തിരില്ലേ, അതെടുത്തിട്ട് അതിൽക്ക് അത് മുങ്ങുന്ന പാകത്തിൽ വെള്ളവും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലോണം വേവിക്കുക. അതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. ഇത് നല്ല തിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇത് ഞാൻ നോമ്പിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതൊന്നും അല്ല. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളൂ, ഒരു ഐഡിയ പാസ് ചെയ്യാന്നുള്ള രീതിയിൽ. ഇത് ഞാൻ കുറച്ച് മുന്തിരി ഉണ്ടായപ്പോൾ ഉണ്ടാക്കി വെച്ചതാണ്. കേടാവാതെ ഇരിക്കും കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചാൽ. എനിക്കിത് മുന്തിരി സോഡ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തണുത്ത മുന്തിരി സോഡ എന്നാണ് റോഡ് സൈഡിലൊക്കെ എഴുതി വെച്ച് കണ്ടിട്ടില്ലേ. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഉണ്ടാക്കി കുറച്ച് ദിവസമായി ഇപ്പോൾ ഇത് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഇനിയിപ്പോൾ നമുക്ക് ജ്യൂസ് ആക്കണമെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഐസ് ക്യൂബ് ഇടണമെങ്കിൽ ഇടാം. പഞ്ചസാരയൊക്കെ ഓൾറെഡി ഇതിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുപോലെ നമുക്ക് സീസണിലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ട് എക്സ്ട്രാക്റ്റ് ആക്കിയിട്ട് സ്ക്വാഷ് ആക്കിയിട്ട് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ലെമൺ കൊണ്ടൊക്കെ ഉണ്ടാക്കാം. ലെമൺ കൊണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ പ്രിപ്പറേഷൻസാണ്. ഇനി ഉമ്മ ഇവിടെ നോർമലായിട്ട് ഇവിടെ പൊതുവേ നാട്ടിൽ ഉള്ള കുറച്ച് പ്രിപ്പറേഷൻസ് കാണിച്ചു തരാം. നോമ്പാകുന്ന സമയത്ത് നോമ്പിൻ്റെ കുറച്ച് മുന്നായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടാവും ഇങ്ങനെയൊക്കെ അല്ലേ. മല്ലി കഴുകിയിട്ടിട്ടുണ്ട്. ഇത് പൊടിക്കാനാണ് കേട്ടോ. മല്ലി നല്ലോണം കഴുകിയിട്ട് വെയിലൊള്ളാൻ വേണ്ടിയിട്ടതാണ്. അപ്പോൾ അതേപോലെ മുളക് വെയിലത്തിടും. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ അരി വെയിലത്തിടും, പച്ചരി അങ്ങനെയൊക്കെ. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനത്തെ പൊടികളൊക്കെയാണ്. പിന്നെ വെളിച്ചെണ്ണ, തേങ്ങയൊക്കെ വെയിലത്തിട്ട് ആട്ടിയിട്ട് വെളിച്ചെണ്ണ, ഇങ്ങനെയൊക്കെയാണ് പൊതുവെ ഉമ്മമാരൊക്കെ നോമ്പിനുള്ള പ്രിപ്പറേഷൻസ് കേട്ടോ. ബാക്കിയൊക്കെ ഇപ്പോൾ ന്യൂജൻ പ്രിപ്പറേഷൻസ് ആണെന്ന് തോന്നുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കണ്. നമ്മൾ അരിയൊക്കെ പൊടിച്ച് അരിപ്പൊടിയൊക്കെ ആക്കി കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ അവിടെ ഓൾറെഡി ഉണ്ട്. പിന്നെ അതൊന്നും പിന്നെ അതിന് ഒരുപാട് എടുക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മൾ ഇപ്രാവശ്യം പൊടിപ്പിച്ചിട്ടില്ല. തേങ്ങയൊക്കെ ആട്ടി വെളിച്ചെണ്ണയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ ഉമ്മാൻ്റെ പ്രിപ്പറേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ആണെങ്കിലും ഇതിപ്പോൾ സായറക്കാൻ്റെ വീട്ടിൽ, ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ അമ്മ ഇതുപോലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ തേങ്ങ വറുക്കാനുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെക്കാനുണ്ട്. അതൊക്കെ ഞാൻ ഏറ്റവും ലാസ്റ്റിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മളൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെച്ചാൽ എന്താ, നമ്മൾ പിന്നെ അതിൽ നിന്നൊക്കെ എടുക്കും. നോമ്പ് വരുമ്പത്തിന് അതൊക്കെ തന്നെ തീർന്നു തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ റമദാൻ പ്രിപ്പറേഷൻസ്. ഒരുപാട് ഫ്രോസൺ ഐറ്റംസുകളൊന്നും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതിനോടൊന്നും എനിക്ക് വലിയൊരു താല്പര്യം തോന്നിയിട്ടില്ല. അതിനൊക്കെ ഒരുപാട് അങ്ങനെയുള്ള ടൈമും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഇപ്പോൾ നമ്മൾ ഇൻട്രസ്റ്റൊക്കെ അനുസരിച്ച് നമുക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഉള്ളിയൊക്കെ കട്ടാക്കിയിട്ടൊക്കെ ഫ്രീസ് ചെയ്ത് വെക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും എത്രത്തോളം ഹെൽത്തി ആണെന്നുള്ളതും അറിയില്ല കേട്ടോ. ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് പോലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത് എന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അസുഖങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മളിത് സ്ലൈസൊക്കെ ചെയ്ത് പാക്ക് ചെയ്ത് ഫ്രീസറിലൊക്കെ വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല അതിനെ പറ്റിയിട്ടൊന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ അന്വേഷിച്ചിട്ടൊക്കെ ചെയ്യുക. പിന്നെന്താ, അപ്പോൾ നമ്മൾ റമദാൻ പ്രിപ്പറേഷൻസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.